ഇത് കൃഷ്ണകുടി, അല്ല, ഇത് കുലുക്കല്ലൂർ റെയിൽവേ സ്റ്റേഷൻ. ഇപ്പോൾ സമയം 7 മണി. നമ്മൾ ഡെയിലി ട്രാവൽ ചെയ്യുന്ന ഒരു റൂട്ടാണത്. നമ്മളിവിടെ നിന്നാണ് ട്രെയിൻ കയറുന്നത്. കണ്ടില്ലേ ചുറ്റും കാണുന്ന ഈ മഞ്ഞ്? ഇതേതോ ഡിസംബറോ ജാനുവരിയോ ഒക്കെ ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു മഞ്ഞുകാലം. ഏതോ ഒരു പഴയ കാലത്തിലേക്ക് തിരിച്ചു പോയതുപോലെ നൊസ്റ്റാൾജിക്. എപ്പോഴും നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഏതാ സീസൺ എന്ന് ചോദിക്കുമ്പോൾ വിൻ്റർ എന്ന് പറയാൻ തന്നെയാണ് ഇഷ്ടം. വിൻ്ററാണ് ബ്യൂട്ടിഫുൾ. വിരുന്നെത്തിയ മഞ്ഞുകാലത്തെ നമുക്ക് സന്തോഷത്തോടെ സ്വീകരിക്കാം. എന്നിട്ട് നമുക്കിതിലേ നടക്കാം.